ഒരു പുതിയ സ്മാർട്ട് ഫോണിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. Vivo Y73. അപ്പോൾ നമുക്ക് ഈ ഫോണിൻ്റെ ഫീച്ചേഴ്സൊക്കെ എന്താണെന്ന് കണ്ടിട്ട് വരാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ Vivo Y73. 24,000 റുപ്പീസാണ് ഇതിൻ്റെ MRP വരുന്നതെങ്കിലും ആമസോണിലും മറ്റും ഓഫർ കഴിഞ്ഞ് നമുക്ക് 20,000-ന് ഇത് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഫോണിൻ്റെ MRPയും നമ്മൾ ബോക്സിലെ കണ്ടൻറ്റ് എന്താണെന്നുള്ളതൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്മാർട്ട് ഫോൺ. ഒരു പ്ലാസ്റ്റിക് പൗച്ചിലൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത്. അതുപോലെ ഒരു പ്രൊട്ടക്ഷൻ കവറും നമുക്ക് ഫോണിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. സിം ഇജക്ഷൻ പിന്നാണിത്. ഇത് ചാർജർ, ഇത് നമ്മുടെ ഡാറ്റ കേബിൾ. അതുപോലെ തന്നെ നമുക്ക് ഇയർഫോണും വിവോയുടെ തന്നെ ഇയർഫോണും ഈ ഫോണിൻ്റെ കൂടെ ലഭ്യമാകുന്നതാണ്. അപ്പോൾ നമ്മുടെ ബോക്സിൽ ഇത്രയും സാധനങ്ങളാണുള്ളത്. നമുക്കിന്ന് ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് പുറകിൽ 3 ക്യാമറ കാണാം. 64 MB ഒരു മെയിൻ ക്യാമറയും 2 MB ബൊക്കെ ക്യാമറയും അതുപോലെ മാക്രോ ക്യാമറ ഉണ്ട് ഒരെണ്ണം 2 MB. ഇതിൽ നമുക്ക് 64 MB അൾട്രാ HD ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. റോമൻ ബ്ലാക്ക് എന്നുള്ളൊരു കളർ കോമ്പിനേഷനാണ് കൊടുത്തിരുന്നത്. ജസ്റ്റ് സ്ട്രൈപ്സ് പോലുള്ളൊരു ഡിസൈനാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സിം ഇജക്ഷൻ പിന്നാണിത്. അതുപോലെ വാറൻറ്റി കാർഡും ഉണ്ട്. ഒരു ക്വിക്ക് ഗൈഡും ഉണ്ട് ഇതിൻ്റെ കൂടെ. ഈ സ്പെസിഫിക്കേഷനിൽ കാണിച്ചിരിക്കുന്ന പോലെ ബാറ്ററി 4000 mAh-ൻ്റെയാണ്. വളരെ ലൈറ്റ് വെയ്റ്റ് ആണ് ഈ പ്രൊഡക്റ്റ്. ഈ കാണിച്ചിരിക്കുന്നതാണ് സാർ വാല്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി ഈ ഫോണിൻ്റെ റേഡിയേഷൻ എന്തുമാത്രം എഫക്റ്റ് ചെയ്യും അതിൻ്റെ ഒരു വാല്യുവേഷനാണ് സാർ വാല്യൂ എന്ന് പറഞ്ഞാൽ. നോർമൽ വാറൻറ്റി ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു മൈക്രോ SD കാർഡും 2 നാനോ സിമ്മും ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ബോർഡുള്ളത്. നോർമൽ നമ്മുടെ C ടൈപ്പ് ചാർജിങ് കേബിളാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. സാധാരണ ഈ ഫോണിൻ്റെ കൂടെ നമുക്ക് സാധാരണ കിട്ടാറില്ല. പക്ഷേ വിവോയുടെ കൂടെ നമുക്ക് വിവോയുടെ തന്നെ ഒരു ഇയർഫോണും കിട്ടുന്നുണ്ട്. ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കുറേ ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾഡ് ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് വയ്ക്കാം, ബാക്കിയുള്ളത് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാം. ഇതിൻ്റെ ഡ്രോപ്പ് ഡൗൺ സ്ക്രീനിൽ നോർമൽ കാണുന്ന പോലെയുള്ള എല്ലാ ബട്ടണുള്ള എയർപ്ലെയിൻ മോഡും ഫ്ലാഷ് ലൈറ്റും ഒക്കെ. രണ്ടാമത്തെ സ്ക്രീനിൽ നമുക്ക് കാണാം ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു സ്പ്ലിറ്റ് സ്ക്രീൻ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് 2 സ്ക്രീൻ ഒരേ സമയം പ്ലേ ചെയ്യാം. അതുപോലെ ഒരു കാൽക്കുലേറ്ററും സ്കാനറും സ്മാർട്ട് മിററിങ്ങും എല്ലാം വിവോയുടെ ഒരു പ്രത്യേകതയാണ്. ഇതിൽ ടോട്ടൽ 128 GB ആണ് ഇതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി. അതുപോലെ 8 GB റാമാണ്. .4 4000 mAh-ൻ്റെ ബാറ്ററിയാണുള്ളത്. അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫൺ ടച്ചിൻ്റെ വോയിസാണ് ഇതിലുള്ളത്.
2.05 GHz ഒക്ടകോർ പ്രൊസസ്സറാണ്. ആൻഡ്രോയിഡ് 11 വേർഷനാണുള്ളത്. ഇതൊക്കെയാണ് എൻ്റെ ഡീറ്റെയിൽസ്. ഇതിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ടുള്ള പല സ്ക്രീൻ സേവർ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. $64 MB ക്യാമറയിൽ അത്യാവശ്യം നല്ല പിക്ചേഴ്സൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ നൈറ്റ് വിഷൻ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് രാത്രിയിലത്തെ പിക്ചേഴ്സും നല്ല ക്ലാരിറ്റിയോടെ എടുക്കാൻ പറ്റും. പിന്നെ വേറെ ഫീച്ചേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ AMOLED ഡിസ്പ്ലേ ആണ്. 16.37 സെൻറ്റിമീറ്ററിൻ്റെ സ്ക്രീൻ സൈസാണുള്ളത്. ഇതാണ് നമ്മുടെ സിമ്മിൻ്റെ സ്ലോട്ട്. അതുപോലെ തന്നെ പവർ ബട്ടണും വോളിയം അപ്പ് ഡൗൺ ബട്ടൺ നമുക്ക് കാണാം. നമ്മുടെ ഡിസ്പ്ലേ സൈസ് 6.44 ഇഞ്ചസ് ആണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലാഷ് ചാർജറാണ് ഉള്ളത്. നമുക്ക് ഏകദേശം 64% ചാർജ് 30 മിനിറ്റിൽ തന്നെ ഫില്ലാവും. ഇതാണ് ഇതിൻ്റെ ചാർജിങ് പോയിൻ്റ്, മൈക്ക്. അപ്പോൾ എല്ലാം കൂടെ തന്നെ 20,000 റേഞ്ചിൽ നല്ല വീഡിയോ ക്ലാരിറ്റി ഒക്കെ ഉള്ള നല്ലൊരു ഫോണായിരിക്കും ഇത്. അത്യാവശ്യം പെട്ടെന്ന് ചാർജ് ആവും. ലൈറ്റ് വെയിറ്റ് ആണ്, കൊണ്ട് നടക്കാൻ ഹാൻഡിൽ ചെയ്യാൻ ഈസിയാണ്. നല്ലൊരു പ്രീമിയം ലുക്കും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിവോ Y73യുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ ബൈ.